നമ്മൾ പോകുന്നത് ഒരു ഡോക്യുമെന്ററിയുടെ വിശേഷങ്ങളിലേക്കാണ്. പാറ്റേൺസ് ഓഫ് ദ ലൈഫ് പ്രാണ എന്നാണ് ഈ ഡോക്യുമെന്ററിയുടെ പേര്. കഴിഞ്ഞ ദിവസം അത് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്യുകയും ചെയ്തു. അതായത് പശ്ചിമഘട്ട മലനിരകളിലെ ആരും കാണാത്ത മനുഷ്യരുടെ ജീവിതകഥ. 2 വർഷത്തോളം എടുത്താണ് ചിത്രീകരിച്ചത്. പാറ്റേൺസ് ഓഫ് ലൈഫ് പ്രാണ എന്ന് പറഞ്ഞ ഡോക്യുമെന്ററി ഒരു എന്താ വെച്ചാൽ ഇടുക്കിയിലുള്ള ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റി എന്ന് വെച്ചാൽ ഊരാളികൾ, മന്നന്മാർ, പിന്നെ വന്നിട്ട് കോഴിമലയിലുള്ള ആൾക്കാരെ കുറിച്ചുള്ള അവരുടെ വസ്ത്രരീതി, ഭക്ഷണരീതി, അവരെങ്ങനെയാണ് പ്രകൃതിയോട് ഏറ്റവും അടുത്ത് ജീവിക്കുന്നത്, ഇതൊക്കെയാണ് ഞങ്ങൾ അവിടെ ഡോക്യുമെൻ്റ് ചെയ്തിട്ടുള്ളത്. പതിനെട്ടിലാണ് ഈ പ്രോജക്റ്റ് തുടങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ഒരു ചെറിയ ട്രാവലോഗ് പോലെ ചെയ്യാം എന്ന് വെച്ചാൽ മറയൂരിലാണ് ഇത് ആദ്യം തുടങ്ങുന്നത്, കാന്തല്ലൂർ മറയൂരിൽ. അപ്പോൾ അവിടുത്തെ കുടിയിലുള്ള ആൾക്കാരെ ഒരു ട്രൈബൽ ഫെസ്റ്റിവൽ ഡോക്യുമെൻ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് ഒരു ചാൻസ് കിട്ടി. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ഒരു ഐഡിയ തന്നെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ക്യാമറ കൊണ്ട് പോകുമ്പോൾ അവർക്ക് ആദ്യം അവർ നമ്മുടെ അടുത്ത് എന്ന് വെച്ചാൽ ക്യാമറയും കാര്യം അവർ പുറത്തുള്ള ആൾക്കാരുടെ അടുത്ത് അത്രയും അടുപ്പം തോന്നിക്കത്തില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി താമസിച്ച് അവരെ ഒരാളായി. അപ്പോൾ അവിടെ തന്നെ നിന്ന് അവരുടെ ഒരു ഫ്രണ്ട്ലി നേച്ചർ വന്ന് എന്നിട്ട് അവരുടെ ഒരു അവർ തന്നെയാണ് ഇതിൻ്റെ മെയിൻ ആക്ടേഴ്സും. തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നാണെങ്കിലും കുറച്ച് ആക്ടേഴ്സിൻ്റെ സപ്പോർട്ട്സ് ഉണ്ടായിരുന്നു. നമ്മുടെ വെങ്കട് പ്രഭു, ആര്യ, അതുപോലെ കെ എസ് രവിമുമാർ, പിന്നെ ഐശ്വര്യ രാജേഷ്, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ നമുക്കൊരു ഇൻട്രോ പഞ്ചവർ തന്നതുകൊണ്ട് തന്നെ കുറച്ച് വൈഡ് റീച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ റെസ്പോൺസ് നല്ല റെസ്പോൺസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഇമ്മീഡിയറ്റ് പ്ലാൻ ഇനി സമുദ്ര എന്ന് പറഞ്ഞ അടുത്തൊരെണ്ണം ഇറക്കണം എന്നാണ്. അതിനുശേഷം അതുപോലെ തന്നെ 5 ടെറൈൻ സീ വരുന്നുണ്ട്, ഡെസേർട്ട് വരുന്നുണ്ട്, ഡെക്കാൻമെൻ്റ് പ്ലെയിൻ ലാൻഡ്സിൽ ജീവിക്കുന്നവർ, ഇതെല്ലാം ഇതിന് ഇങ്ങനത്തെ നമ്മുടെ ജോഗ്രഫിക്കൽ ലാൻഡ്സ്കേപ്പ്സിനെ എല്ലാം വെച്ചുകൊണ്ട് 5 എപ്പിസോഡായിട്ട് ഇറക്കണം. അതിൽ 5th എപ്പിസോഡ് നമ്മുടെ മാൻമെയ്ഡ് ലാൻഡ്സ്കേപ്പായ സിറ്റിയെ വെച്ച് ചെയ്യണമെന്നാണ്. മനോരമ ന്യൂസ്, കൊച്ചി.